ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു റവയും മുട്ടയും ഉപയോഗിച്ചുള്ള 5 മിനിറ്റ് കൊണ്ട് തയ്യാറാക്കുന്ന ഒരു 4 മണി പലഹാരമാണ്. അതിനായിട്ട് 2 മുട്ട പൊട്ടിച്ചൊഴിക്കുന്നു. പിന്നെ ഒരു 4 സ്പൂൺ പഞ്ചസാര. മധുരം നമുക്ക് ആവശ്യത്തിന് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് പഞ്ചസാരയും ഇടുക. 4 സ്പൂൺ പഞ്ചസാര ഇട്ടു. ഇനി നമ്മൾ ഈ നന്നായിട്ട് മിക്സ് ചെയ്യുക. മുട്ടയും പഞ്ചസാരയും നന്നായി അടുക്കുന്ന പോലെ മിക്സ് ചെയ്യുക. ഇതിലേക്ക് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഒരു നുള്ളി ഉപ്പ് ചേർക്കാം. ഒരു നുള്ളി ഉപ്പും ചേർത്തു ഈ ഇളക്കി നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് കുറേശ്ശെ റവ ചേർത്ത് ഇളക്കി കൊടുക്കണം. ഒത്തിരി ലൂസാകാനും പാടില്ല, ഒത്തിരി കട്ടിയാകാനും പാടില്ല. പഞ്ചസാരയൊക്കെ നന്നായിട്ട് അലുത്ത് വന്നതിന് ശേഷമാണ് ഞാൻ ഇച്ചിരി റവ ഇട്ട് കൊടുത്ത് ഇളക്കി എടുക്കുന്നത്. റവ മുഴുവനായിട്ടിടല്ല, ഒരു ബൗൾ റവ എടുത്തിട്ടുള്ളൂ. നമ്മളതിൻ്റെ കട്ടി നോക്കി വേണം ഇട്ട് കൊടുക്കാൻ വേണ്ടി. ഇപ്പം ഇതെല്ലാം ലൂസായിട്ടായിരിക്കുന്നത്. ഇത് കുറേശ്ശെ ഇട്ട് കൊടുത്ത് പിന്നെയും ഇളക്കി പിന്നെ നമ്മളിത് അടുപ്പിൽ വെച്ച് എണ്ണ ചൂടാക്കുമ്പോഴത്തേക്ക് ഇത് പിന്നെയും കുറച്ചുകൂടി ഇരുന്ന് കട്ടിയാവും. അതുകൊണ്ട് ഒത്തിരി കട്ടിയിൽ ആദ്യമേ തന്നെ എടുക്കല്ല, ഒരു ചെറിയ അയവായിട്ട് എടുക്കണം. എങ്കിലേ നമുക്കത് നുള്ളിയെടുത്ത് എണ്ണയിൽ പൊരിച്ചെടുക്കാൻ വേണ്ടി കോരി ഒഴിക്കാൻ പറ്റുള്ളൂ. ഇത് കട്ടിയൊന്നും ആയിട്ടില്ല ഒത്തിരി. പിന്നെ ഇച്ചിരി ഇളക്കി കൊടുക്കുക. നമ്മളിതിൽ വേറെ വെള്ളമോ ഒന്നും ചേർക്കുന്നില്ല. ഇപ്പം നമ്മുടെ ഈ മിശ്രിതം റെഡി ആയിട്ടുണ്ട്. നമുക്കിതിങ്ങനെ കോരിയെടുത്ത് ഇതുപോലെ ഇങ്ങനെ വീഴണം എണ്ണയിലേക്ക്. അതാണ് ഇതിൻ്റെ ഒരു പരുവം. ഞാൻ എടുത്ത അത്രയും റവയും ഇതിലൊഴിച്ച് ഒരു ബൗള്. പിന്നെ ഇതിൽ നമുക്ക് ഏലക്കപ്പൊടി ആണെങ്കിലും ചേർക്കാം. ചൂട് ചേർത്താൽ നല്ലതായിരിക്കും. അത് ഓരോരുത്തരുടെ താല്പര്യത്തിനനുസരിച്ച് ചേർക്കുക. എണ്ണ ചൂടായി. ഇനി ഇതിലേക്ക് സ്വല്പമായിട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇത് ഷേപ്പൊന്നുമില്ല കേട്ടോ. പെട്ടെന്ന് നമ്മൾ മറിച്ചിടുകയും ചെയ്യണം. ചെറിയ തീയിൽ ഉണ്ടാക്കാവുന്നത്, അല്ലെങ്കിൽ അത് പെട്ടെന്ന് കരിഞ്ഞു പോകും. നല്ല ക്രിസ്പി ആയിട്ടായിരിക്കും നമുക്കിത് കിട്ടുന്നത്. ഇതാണ് നമ്മുടെ മുട്ടയും റവയും ചേർത്തുള്ള 5 മിനിറ്റ് തയ്യാറാക്കിയ 4 മണി പലഹാരം. റെഡി ആയിരിക്കുന്നു. ഇനി ചായയുടെ കൂടെ കടിച്ചു കൂട്ടാം.